ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിൽ പറയുന്നത് മാരുതി സുസുക്കി ഒമിനിയാണ്. അപ്പോൾ ഈ വണ്ടിയുടെ കംപ്ലൈന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് ഇല്ലെന്നുണ്ടെങ്കിൽ റിവേഴ്സ് എടുക്കുന്ന സമയത്ത് ഒരു കീ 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 എന്നുള്ള ഒരു കരച്ചിൽ കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് നമ്മൾ ക്ലച്ചിൽ നിന്ന് ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ ആ ഒരു സൗണ്ട് കേൾക്കത്തില്ല. നമ്മൾ ആക്സിലേറ്ററിൽ നിന്ന് എപ്പോൾ കാലെടുക്കുന്നു അന്നേരം ഒരു കീ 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 എന്നുള്ള ഒരു സൗണ്ട്, അതായത് എന്തോ ഒരയുന്ന പോലുള്ള ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഗിയർ ഇട്ടിട്ട് നമ്മൾ ക്ലച്ചിൽ നിന്ന് പെട്ടെന്ന് കാലെടുത്തിട്ട് ആക്സിലേറ്റർ കൊടുക്കുന്ന സമയത്തും അതുപോലെ തന്നെ ഒരു കിക്കി എന്നുള്ള ഒരു ഒച്ച കേൾക്കുന്നുണ്ട്. ക്ലച്ചിൽ നിന്ന് നമ്മൾ ആക്സിലേറ്റർ എടുക്കുന്ന സമയത്തും സൗണ്ട് കേൾക്കുന്നുണ്ട്. നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഗിയർ ചേഞ്ച് ചെയ്തിട്ട് ക്ലച്ചിൽ നിന്ന് കാലെടുക്കുമ്പോൾ ഒരു കിക്കി എന്നുള്ള ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇറക്കമൊക്കെ ഇറങ്ങി പോകുന്ന സമയത്ത്, അതായത് ആക്സിലേറ്റർ കൊടുക്കാതെ പോകുന്ന സമയത്ത് നല്ല രീതിയിൽ കിക്കി കിക്കി എന്നുള്ള ഒച്ച ഇങ്ങനെ കേട്ടുകൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ ഇതിന്റെ പ്രൊപ്പല്ലർ ഷാഫ്റ്റ് നമ്മൾ അഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെയാണ് ഈ സൗണ്ട് കേൾക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ആ സൗണ്ട് കേൾക്കുന്നത് നമുക്ക് നോക്കാം. ഇതാണ് ഇതിന്റെ പ്രൊപ്പല്ലർ ഷാഫ്റ്റ് വരുന്നത്. ഇത് ഗിയർ ബോക്സിന്റെ ഭാഗത്ത് പോകുന്ന എൻഡ്, ഇത് വന്നിട്ട് നേരെ ഹൗസിങ്ങിന്റെ ഭാഗത്ത് പോകുന്ന ഭാഗമാണ് ഈ വരുന്നത്. അപ്പൊ ഈ സൗണ്ട് കേൾക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതാണ് ഇതിന്റെ യൂണിവേഴ്സൽ യുജെ ക്രോസ് എന്നൊക്കെ പറയുന്ന ഒരു ബെയറിംഗ് വരുന്നത്. ഇതാണ് വരുന്നത്. അതുപോലെ തന്നെ ഇവിടെയുണ്ട് യുജെ ക്രോസ് വരുന്നത്. യൂണിവേഴ്സൽ ജോയിന്റ് യുജെ ക്രോസ് എന്നൊക്കെ പറയുന്ന സാധനം ഇതാണ് വരുന്നത്. അപ്പോൾ ഇതാണ് ഈ സൗണ്ട് കേൾക്കുന്നത്. അപ്പൊ നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഇത് എപ്പോഴും ഇങ്ങനെ തിരിയണം, അതായത് നല്ല ഫ്രീ ആയിട്ട് ഇങ്ങോട്ടും തിരിയണം. ഈ കേൾക്കുന്ന ഒരു സൗണ്ട് നമുക്ക് കറക്റ്റ് വീഡിയോയിൽ കിട്ടുമെന്ന് അറിയില്ല. ഈ ഒരു സൗണ്ടാണ്, ഈ കീ എന്നുള്ള ഒരു ഒരയുന്ന സൗണ്ടാണ് ഈ കേൾക്കുന്നത് നമ്മൾ ഓട്ടത്തിൽ ഓടിക്കുന്ന സമയത്ത്. അതായത് നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഈ പ്രൊപ്പല്ലർ ഷാഫ്റ്റ് ഹൗസിങ്ങിന്റെ ഭാഗത്ത് ഫിറ്റ് ചെയ്തേക്കുന്നത് കൊണ്ട് ഇതിങ്ങനെ കറക്റ്റ് ആയിട്ട് ഇങ്ങനെ കറങ്ങി ഇങ്ങനെ നിൽക്കണം. അതായത് ഇങ്ങനെ ഇത് കറങ്ങണം. അതായത് ഇങ്ങോട്ടും ഫ്രീ ആയിരിക്കണം. ഇത് ഇങ്ങോട്ട് ഫ്രീ ആവുന്നില്ല. ഈ ഒരു സൗണ്ടാണ് കേൾക്കുന്നത്. അതായത് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ഫ്രീ ആയിരിക്കണം വരേണ്ടത്. അതുപോലെ തന്നെ ഇങ്ങോട്ടും അങ്ങോട്ടും നല്ല ഫ്രീ ആയിരിക്കണം വരേണ്ടത്. അപ്പൊ ഈ ഒരു സൗണ്ടാണ് ഈ കേൾക്കുന്നത്. അപ്പൊ ഇനി നമുക്ക് ഇതിന്റെ ഗിയർ ബോക്സ് സൈഡ് നോക്കാം. ഹൗസിങ്ങിന്റെ സൈഡ് നോക്കാം. ഇതും അതേപോലെ ഉടക്കിയാണ് തിരിയുന്നത്. ഇത് ഈ ഒരു സൈഡ് ഇതേപോലെ ഇതേ നല്ല ഫ്രീ ആയിരിക്കണം വരേണ്ടത്. അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ഫ്രീയിലായിരിക്കണം വരേണ്ടത്. ഇത് അങ്ങോട്ടും ടൈറ്റ് ആണ്, ഇത് ഒരു സൈഡ് നല്ല ടൈറ്റ് ആണ്. മീൻസ് ഇതിന്റെ രണ്ട് യുജെ ക്രോസും നമുക്ക് യൂണിവേഴ്സൽ ജോയിന്റ് നമുക്ക് മാറേണ്ടതായിട്ടുണ്ട്. ഓക്കെ, ഇതാണ് ഇതിന്റെ യുജെ ക്രോസ് വരുന്നത്. ഇവിടെ വരുന്ന രണ്ട് ബെയറിംഗ്, അതായത് ഈ ഭാഗത്ത് വരുന്ന ബെയറിംഗ് ഒന്ന്, നേരെ ഈ സൈഡിൽ വരുന്ന ബെയറിംഗ്, അങ്ങനെ രണ്ട് സെയിം യുജെ ക്രോസ് തന്നെയാണ് രണ്ട് സൈഡും വരുന്നത്. ഇതിന്റെ ലോക്കും കാര്യങ്ങളുമാണ് ഇതിനകത്ത് വരുന്നത്. അപ്പൊ ഇത് നമുക്ക് ഫിറ്റ് ചെയ്തിട്ട് അതിന്റെ ഫ്രീയും കാര്യങ്ങളും നമുക്ക് നോക്കാം. അതപ്പോ ഇതാണ് ഈ സൗണ്ട് കേൾക്കുന്നത്. ഇങ്ങനെ ഈ ഒരു സൗണ്ട് ആയിരിക്കും നമ്മൾ ഓട്ടത്തിൽ നല്ലൊരു സൗണ്ട് ആയിരിക്കും കേൾക്കുന്നത്. അപ്പൊ ഈ സൗണ്ട് വരാനുള്ള കാരണം ഇതിന്റെ കാലപ്പഴക്കം കൊണ്ട് ഇതിനകത്ത് ഗ്രീസും കാര്യങ്ങളൊക്കെ പോകുമ്പോൾ ഈ നീഡിൽ തുരുമ്പ് പിടിച്ചിട്ട് ഈ നീഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും റൊട്ടേറ്റ് ചെയ്യുമ്പോഴാണ് ആ ഒരു ഞെരുങ്ങി പോകുന്ന ആ ഒരു സൗണ്ട് കേൾക്കുന്നത്. നല്ല രീതിയിൽ സൗണ്ട് കേൾക്കുന്നത്. നമ്മളിപ്പോൾ കൈകൊണ്ട് പിടിച്ചിട്ടാണ് നമുക്ക് ഈ ഒരു സൗണ്ട് ഇങ്ങനെ കുറച്ച് രീതിയിൽ കേൾക്കുന്നത്. ഇതാണ് അതിന്റെ സൗണ്ട്. അപ്പോൾ ഇത് നമുക്ക് മാറ്റിയെടുക്കാം. നമ്മളിപ്പോ ഇതിന്റെ രണ്ട് യുജെ ക്രോസും മാറിയിട്ടുണ്ട്. ഇങ്ങോട്ട് നോക്കിയാൽ മനസ്സിലാവും നല്ല ഫ്രീ ആണ്, അതുപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്രീ ആണ്. അപ്പോൾ നമ്മൾ ഈ യുജെ ക്രോസ് നമ്മൾ കയറ്റുന്ന സമയത്ത് നമ്മൾ തിരിക്കുമ്പോൾ ഉടക്ക് വരാതെ നോക്കണം. കാരണം ഉടക്ക് വന്നു കഴിഞ്ഞാൽ ഈ നീഡിൽ ചരിഞ്ഞാണ് കയറിയെന്നാണ് അതിന്റെ അർത്ഥം. ഇതിപ്പോ നല്ല ഫ്രീയിലാണ് നിൽക്കുന്നത്. ഇത്രയും ഫ്രീ ഉണ്ടെങ്കിൽ മാത്രമേ കറക്റ്റ് ആയിട്ട് നമുക്ക് ഡ്രൈവ് ഹൗസിങ്ങിന്റെ ഭാഗത്തോട്ട് ബാക്കിലോട്ട് കിട്ടത്തുള്ളൂ. അപ്പൊ ഈ ഞെരുക്കം വന്നു കഴിഞ്ഞാൽ ഇത് നല്ല ടൈറ്റ് വരും, നല്ല സൗണ്ട് കേൾക്കും. അപ്പോൾ നല്ല ഫ്രീയിലാണ് ഇപ്പോൾ കിടക്കുന്നത്. അതുപോലെ തന്നെ ഈ ഭാഗവും നല്ല ഫ്രീയിലാണ് കിടക്കുന്നത്. ഓക്കെ, അപ്പോൾ ഉടക്ക് വരാതെ കറക്റ്റായിട്ട് നോക്കണം. അതുപോലെ തന്നെ ഈ സൈഡ് നല്ല ഫ്രീയിലാണ് കിടക്കുന്നത്. ഇതിങ്ങനെയാണ്, ഈ ഒരു റൊട്ടേഷനിലായിരിക്കും ഇത് തിരിയുന്നത്. ഈ ഒരു ആംഗിൾ ആയിരിക്കും നമ്മൾ വണ്ടി മൂവ് ചെയ്യുന്നത്. ഇത് സ്റ്റേ ആയിട്ട് നിൽക്കും. ഇതിങ്ങനെ ഒരു ചെറിയ ഒരു ആംഗിൾ കയറ്റം ഇറങ്ങുമ്പോഴേ, അത് ഹമ്പി ആടുമ്പോഴൊക്കെ ഇതിനൊക്കെ മൂവ്മെന്റും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ വരും. അപ്പോൾ ഇതിന് ജാം ഉണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള സൗണ്ട് വരും. അപ്പോൾ ഇതാണ് സൗണ്ട് വരാനുള്ള കാരണം. നമ്മളിപ്പോൾ രണ്ട് യൂണിവേഴ്സലിന്റെ സ്റ്റാർ ഇത് കിടക്കുന്നത്. ഇങ്ങോട്ട് നോക്കിയാൽ മനസ്സിലാവും. ഇതിൽ ഒരു യൂണിവേഴ്സൽ ഫുള്ളായിട്ട് ദ്രവിച്ച്, അതായത് ഈ നീഡിലിനകത്ത് ഗ്രീസ് ഇല്ലാതെ ഫുള്ള് ഡ്രൈ ആയിട്ട് നിൽക്കുന്നത് കൊണ്ടാണ് സൗണ്ട് ഞെരുങ്ങുന്ന സൗണ്ട് കേൾക്കുന്നത്. അതായത് ഇതിനകത്ത് കുറച്ച് ഗ്രീസ് ഉണ്ട്. ഇതിനകത്തോട്ട് നോക്കി കഴിഞ്ഞാൽ ഫുള്ളായിട്ട് ഞെരുങ്ങുക. അതായത് ഇതിന്റെ രണ്ട് ഭാഗവും ഫുള്ളായിട്ട് പോയിരിക്കുകയാണ്. ഇതിന്റെ ഒരു ഭാഗമാണ് പ്രശ്നമായിട്ട് ഉള്ളത്.
അപ്പോൾ കൂടുതൽ സൗണ്ട് കേട്ടാൽ നമുക്ക് ഇതാണ് കൂടുതൽ. ഇതിങ്ങനെ കറങ്ങുന്ന സമയത്ത് ഇതിനകത്ത് കിടന്നിട്ട് ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങുന്നതാണ്. അപ്പോൾ കറങ്ങുന്ന സമയത്ത് ഈ തുരുമ്പ് ഇതിനകത്ത് വരുമ്പോഴത്തേക്ക് ഇതിനകത്തോട്ട് നോക്കിയാൽ മനസ്സിലാവും ഫുള്ളായിട്ട് തുരുമ്പ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഈ തുരുമ്പ് വരുമ്പോഴാണ് നമുക്ക് ഈ ഞെരുങ്ങുന്ന സൗണ്ട് ഇതിനകത്ത് നീഡിൽ കേൾക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഗ്രീസും കാര്യങ്ങളൊക്കെ പോകുന്നതാണ്. അപ്പോൾ ഇനി നമുക്കിത് വണ്ടിയിൽ ഫിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടതാണ് ഇതിന്റെ യൂണിവേഴ്സൽ ജോയിന്റെ ആ സൗണ്ടും അതുപോലെ തന്നെ നമ്മൾ മാറ്റി കഴിഞ്ഞിട്ടുള്ള അതിന്റെ ആ ഒരു ഫ്രീ. അപ്പോൾ യൂണിവേഴ്സൽ ജോയിന്റ് എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ഫ്രീയിലായിരിക്കണം. അത് രണ്ട് സൈഡിലോട്ടും നല്ല ഫ്രീയിലായിരിക്കണം യൂണിവേഴ്സൽ ജോയിന്റ് നിൽക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ നിന്നില്ല എന്നുണ്ടെങ്കിൽ, അതായത് ആ കരച്ചിൽ വരുന്നെന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം ഇതിന്റെ യൂണിവേഴ്സൽ ജോയിന്റ് പോയിട്ടുണ്ട്. ഏതാണോ പോയിട്ട്, ഇതിലെ സംബന്ധിച്ചോളം 2 പോയിട്ടുണ്ട്. മിക്കവാറും കൂടുതലും പോകുന്നത് 2 ഒരുമിച്ച് പോകുന്ന ഒരു സാഹചര്യം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഏതാണോ പോയിട്ടുള്ളത് അത് മാറി വിട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സൗണ്ട് മാറ്റാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ സൗണ്ട് വരുന്നത് നമ്മൾ റിവേഴ്സ് വണ്ടി എടുക്കുന്ന സമയത്ത് കീ എന്നുള്ള കരച്ചിൽ വരും. ചിലപ്പോൾ ഫ്രണ്ട് മൂവ്മെന്റിൽ ആ ഒരു സൗണ്ട് കേൾക്കണമെന്നില്ല. ചിലപ്പോൾ അങ്ങനെ റിവേഴ്സിൽ ആദ്യം തുടക്കം വന്നിട്ട് പിന്നെയും നമ്മൾ ഈ സൗണ്ട് ഗവനിക്കാതെ അതേ പൊസിഷനിൽ തന്നെ ഓടിക്കുമ്പോൾ ഫ്രണ്ടിലോട്ട് എടുക്കുമ്പോഴും കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഫ്രണ്ടിലോട്ട് എടുക്കുമ്പോഴും ആ ഒരു സൗണ്ട് വരും. കാരണം ഈ നീഡിൽ കയറി ഉടക്കി കഴിയുമ്പോൾ പിന്നെ ഫ്രണ്ടിലോട്ട് എടുക്കുമ്പോഴും സൗണ്ട് വരും, ബാക്കിലോട്ട് എടുക്കുമ്പോഴും സൗണ്ട് വരും. അപ്പോൾ കൂടുതൽ ആദ്യം നമുക്ക് കേൾക്കുന്നത് റിവേഴ്സ് നമ്മൾ വണ്ടി എടുക്കുമ്പോൾ ചെറിയൊരു ഇതൊക്കെ നമ്മൾ റിവേഴ്സിൽ വണ്ടി എടുക്കുമ്പോൾ ചെറിയ ഒരു കരച്ചിൽ വരാൻ തുടങ്ങും. കാരണം എപ്പോഴും നമ്മുടെ വണ്ടി ഫ്രണ്ട് മൂവ്മെന്റിൽ ഓടിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് അത്രയും ഭാഗം തേഞ്ഞു പോകുന്നതുകൊണ്ട് ചിലപ്പോൾ ഫ്രണ്ടിലോട്ടുള്ള ആ ഒരു ഇതിൽ കിട്ടത്തില്ല. കാരണം ബാക്കിലോട്ട് എടുക്കുന്ന സമയത്ത്, റിവേഴ്സ് എടുക്കുന്ന സമയത്ത് ആ ഒരു ചെറിയ കരച്ചിൽ കീന്ന് കേൾക്കുമ്പോൾ അതിന്റെ അർത്ഥം യൂണിവേഴ്സൽ ജോയിന്റ് പോയിട്ടുണ്ട്, അതിൽ തുരുമ്പും കാര്യങ്ങളും ഉണ്ട് എന്നാണ്. അതിന്റെ ബെയറിംഗും നീഡിലും ഒക്കെ പോയി എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറെ നാൾ വണ്ടി ഓടിക്കുമ്പോഴത്തേക്ക് പിന്നെ ഫ്രണ്ടിലോട്ട് മൂവ്മെന്റും ആക്സിലേറ്റർ കാലെടുക്കുമ്പോഴും ഒക്കെ ആ ഒരു സൗണ്ട് വരാനായിട്ട് തുടങ്ങും. അപ്പോൾ യൂണിവേഴ്സൽ ജോയിന്റിന്റെ സൗണ്ടും കാര്യങ്ങളെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കിയത്. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.